ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാവരും ഫ്രഷായി വന്ന് ഇനി ഞങ്ങളെ ക്യാമ്പ് ഫയർ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോലെയാണ്. അവിടെ ടെൻറ്റ് കാണിച്ചെടുത്ത് പാട്ടൊക്കെ വെച്ച് വൈബാണ് ഇവിടെ. ഓക്കെ, റെഡി, 1 2 3 സ്റ്റാർട്ട്. ഗൈസ്, അപ്പൊ നമ്മൾ ലുങ്കി ഡാൻസ് വാ നോക്കി. ഇതാണ് നമ്മുടെ ടെന്റ്. അപ്പൊ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് ടെന്റ് നോക്കി വാവേ കാണിച്ചു. ഡാൻസ് ചെവിയിൽ ക്യാമ്പ് ഫയർ പോയി കണ്ടിട്ട് വരാം. കമോൺ ഗൈസ്. ഗൈസ്, നമ്മുടെ ക്യാമ്പ് ഫയർ രാത്രി തന്നെ ഉണ്ടോ? 오빤 강남스타일 ഞാൻ അറ്റൻഡ് ചെയ്യുന്ന സെക്കൻഡ് ക്യാമ്പാണ്. പക്ഷേ എനിക്കിതിൽ ഫീൽ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര പ്രൈവസി ഉണ്ട്. ഇപ്പോൾ ക്യാമ്പ് ഫയർ ആണെന്നുണ്ടെങ്കിലും ടെൻറ്റ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഫാമിലിക്കാണെന്നുണ്ടെങ്കിലും ഗ്രൂപ്പായിട്ടുള്ള ഫ്രണ്ട്സ് ഗ്രൂപ്പ് കൊളീഗ്സ് അങ്ങനെയൊക്കെ വന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രൈവസി ഉള്ളൊരു ക്യാമ്പാണ്. ഇപ്പോൾ ക്യാമ്പ് ഫയറിലാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് നല്ല പ്രൈവസി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു ഗ്രൂപ്പാണത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഗ്രൂപ്പാണ്. അവരായിട്ട് സുക്കുമി നല്ല സെറ്റായി. അപ്പോൾ അവരോടുകൂടി പിന്നെ സുക്കുമി ഡാൻസ് പരിപാടിയൊക്കെ ആയിരുന്നു. അവരും നമ്മളോട് നല്ല കമ്പനിയായിരുന്നു. അങ്ങനെ ക്യാമ്പ് ഫയറൊക്കെ ഒരുവിധം ഒതുങ്ങി കഴിഞ്ഞപ്പോഴൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ നൈറ്റ് വ്യൂ ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മളൊന്ന് അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സൺസെറ്റ് വ്യൂ കിട്ടുന്ന സ്ഥലമാണ്. ഇതിപ്പോൾ നൈറ്റ് വ്യൂ ആണ് കാണുന്നത്. അടിപൊളിയാണ്. ഇതാണ് അപ്പോൾ നമ്മളുടെ സൺസെറ്റ് വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ ഇപ്പോൾ ക്യാമ്പിൻ്റെ അതായത് ടെൻറ്റുകളുടെയൊക്കെ ഓപ്പോസിറ്റ്, അതായത് മൗണ്ടൈൻ്റെ സ്ലോപ്പിലേക്കുള്ള സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ ആ ലൈറ്റ്സൊക്കെ കാണുന്ന അവിടെയാണ് നമ്മുടെ ടെൻറ്റുകളൊക്കെ ഉള്ളത്. ഇതൊരു മൗണ്ടൈൻ്റെ ഒരു സ്ലോപ്പ് ഏരിയ ആണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഡാമാണ്, ആനേറങ്കൽ ഡാമാണ്.
ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല കോടമഞ്ഞ് നല്ല തണുപ്പൊക്കെ ആയിട്ട് പൊളി വൈബായിരുന്നു നൈറ്റിൽ. അങ്ങനെ നമ്മളിവിടെ കുറച്ച് നേരം അങ്ങനെ നിന്ന് അതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പിന്നെ സുക്കുമിക്കാന്നുണ്ടെങ്കിൽ ഉറങ്ങാനേ തോന്നണില്ല. നമുക്കിവിടെയൊക്കെ നടക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അച്ഛനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണേന്ന്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും തിരിച്ച് ഇനിയിപ്പോൾ നമ്മുടെ ടെൻറ്റിൻ്റെയൊക്കെ ആ ഏരിയയിലൊക്കെ അങ്ങനെ പോവാണ്. ഫുഡൊന്നും നമ്മൾ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ഡൈനിങ് ഏരിയ. അപ്പോൾ ഇവിടെയാണ് നമ്മളിനിയിപ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ പോണത്. ഫുഡ് നൈസ് ഫുഡായിരുന്നു. അവർ നമ്മളിപ്പോൾ ഈ പറയുന്ന അഫോർഡബിൾ റേറ്റിലാണെന്നുണ്ടെങ്കിലും അടിപൊളി ഫുഡാണ് അവർ സെർവ് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടുത്തെ ഫുഡും കാര്യങ്ങളായാലും. ചെല്ലടാ അപ്പോൾ ഇവരൊക്കെയാണ് നമ്മുടെ ക്യാമ്പിലെ ബാക്കി മെമ്പേഴ്സ്. അങ്ങനെ ഇവരൊക്കെ ആയിട്ട് കുറച്ച് നേരം കൂടി അവിടെ നിന്ന് സംസാരിക്കാനൊക്കെ പറഞ്ഞ് നമ്മൾ ആ സ്ലോപ്പിലൊക്കെ പോയി നിന്ന് കുറച്ചുകൂടെ സംസാരിച്ചായിരുന്നു. പാട്ടൊക്കെ വെച്ച് കുറച്ചും കൂടെ ഒന്ന് എൻജോയ് ചെയ്തായിരുന്നു. നല്ലൊരു നൈറ്റായിരുന്നു നമ്മൾ സ്പെൻഡ് ചെയ്തത്. എന്തായാലും നമ്മളെ ടെൻറ്റിൽ നമ്മൾ കിടക്കണതാണ്. അപ്പോൾ നമ്മളുടെ ഇടേ എൻഡ് ചെയ്യാൻ പോണേന്. അപ്പോൾ നാളെ നമ്മളുടെ എന്താ കൊളുക്കുമല സൺറൈസ്. സ്കൈ സൈക്കിൾ ഉണ്ടാവും. സിപ്പ് ലൈനൊക്കെ ഉണ്ടാവും. നമുക്ക് നോക്കാം. ഓക്കെ, ഗുഡ് നൈറ്റ്. ബൈ ബൈ. ബൈ ബൈ. ബൈ ബൈ.